ഹായ്, നമ്മളിപ്പോൾ ഉള്ളത് കോട്ടയം കാരിതാസ് ഹോസ്പിറ്റലിലാണ്. ആൻഡ് നമ്മളുടെ കൂടെ ഇപ്പോൾ ഇവിടുത്തെ കൺസൾട്ടൻറ്റ് ന്യൂറോ സർജനും ബ്രെയിൻ ആൻഡ് സ്പൈൻ മിനിമൽ ഇൻവേസീവ് സർജറി സ്പെഷ്യലിസ്റ്റുമായ ഡോക്ടർ ഐപ് വി ജോർജ് ആണുള്ളത്. വെൽക്കം ടു ദ ഷോ ഡോക്ടർ. പൊതുവെ സർജറി എന്നൊരു വാക്കുമായിട്ട് നമ്മൾ കണക്റ്റഡ് ആയിട്ട് അറിയുന്നൊരു കാര്യമാണ് അനസ്തേഷ്യ. രോഗിയൊന്നും അറിയുന്നില്ല, സർജറി കഴിഞ്ഞ് വരുമ്പോൾ വേദനകളും കാര്യങ്ങളും മാത്രമാണ്. പക്ഷേ ഇപ്പോൾ മെഡിക്കൽ അഡ്വാൻസ്മെൻറ്റിൻ്റെ പേരിൽ ഓപ്പറേഷൻ ടേബിളിൽ വേണമെങ്കിൽ രോഗിക്ക് ചിത്രം വരയ്ക്കാം, വീണ വായിക്കാം എന്ന ഒരുപാട് ലെവലിലേക്ക് വരെ കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. ആ ഒരു പ്രൊസീജിയറിനെ പറ്റിയിട്ട് എവേക് ക്രനോട്ടമി, ഐ തിങ്ക് ഇറ്റ്സ് ഐ എം പ്രൊണൗൺസിങ് ഇറ്റ് റൈറ്റ്, അതിനെ പറ്റി ഒന്ന് പറയാമോ? അവേക് ക്രേനിയോട്ടമി എന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത് പറഞ്ഞാൽ, ക്രേനിയോട്ടമി എന്ന് ഉദ്ദേശിക്കുന്ന തലച്ചോറും തലയോട്ടി തുറന്നുള്ള സർജറികളാണ്. അപ്പം അവേക്കെന്ന് നമ്മൾ പറയുമ്പോൾ ആളെ മയക്കാതെ, ആളെ ഉണർച്ചയോടെ നമ്മുടെ കൂടെ സർജറി സമയത്ത് പേഷ്യൻറ്റും കൂടെ കോപ്പറേറ്റ് ചെയ്ത് ചെയ്യുന്ന സർജറിയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത് അവേക് ക്രേനിയോട്ടമി എന്ന് പറയുന്നത്. ഇത് കുറച്ച് കേസുകളിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന, ഇതിൻ്റെ ഇൻഡിക്കേഷൻസും എല്ലാ കേസുകളിലും ചെയ്യാൻ പറ്റത്തില്ല. ഈ അവേക് ക്രേനിയോട്ടമിക്ക് രണ്ട് മൂന്ന് മെയിൻ തിങ്സ് പറഞ്ഞാൽ, ബ്രെയിനിൻ്റെ അകത്ത് എല്ലാ ഭാഗത്തും ട്യൂമർ ഉള്ളപ്പം അവേക് ക്രേനിയോട്ടമി ചെയ്യാം എന്നാണ്. ബട്ട് കൂടുതൽ ആവശ്യം വരുന്നതെന്ന് പറഞ്ഞാൽ, ഇത് കുറച്ച് ക്രിട്ടിക്കലായിട്ടുള്ള കൃത്യമായിട്ടുള്ള സ്ഥലങ്ങൾ എന്ന് പറഞ്ഞാൽ, നമ്മുടെ സംസാരം കൺട്രോൾ ചെയ്യുന്ന ഭാഗം, അല്ലെങ്കിൽ കൈയും കാലിലെയും ബലം കൺട്രോൾ ചെയ്യുന്ന ഭാഗം, ചിലപ്പം കാഴ്ച മെമ്മറീസ് കൺട്രോൾ ചെയ്യുന്ന ഭാഗം, ഈ ഭാഗങ്ങളിലൊക്കെ ട്യൂമർ ഉള്ളപ്പം നമ്മൾ രോഗിയെ ഫുള്ളായിട്ട് മയക്കി സർജറി ചെയ്യുമ്പം, സർജറി സമയത്ത് ട്യൂമറോ അല്ലേ രക്തക്കൊഴലുകളുടെ അങ്ങനെ എന്തെങ്കിലുമുള്ള അത് എടുക്കുന്നതിൻ്റെ കൂടെ പേഷ്യൻറ്റിൻ്റെ കൈക്കോ കാൽക്കോ ബലക്കുറവ് ഉണ്ടാവുമോ, സംസാരശേഷി പോവുമോ, അങ്ങനെ എന്തെങ്കിലും വന്നാൽ നമ്മൾ അറിയത്തില്ല. സർജറി കഴിഞ്ഞ ആൾ ഉണർച്ചയായി വരുമ്പോഴേ ഉള്ളൂ സാധാരണ നമുക്ക് ഈ തളർച്ചകളും ഇതൊക്കെ അറിയുന്നത്. അവേക് ക്രേനിയോട്ടമി വഴി നമ്മൾ ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞാൽ, നമ്മൾ രോഗികളോട് പറഞ്ഞ് മനസ്സിലാക്കും നമ്മൾ ഈ ഒരു ഭാഗം നമ്മൾ സർജറി ചെയ്യുന്ന സമയത്ത് അതിനൊരു ഡാമേജ് ഉണ്ടാകാതിരിക്കാൻ നമ്മൾ രോഗിയെ ഇതിൻ്റെ ഇടയ്ക്ക് ടെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കും. അവരുടെ മെമ്മറി, റീഡിങ്, ചിലപ്പം അവർ പാട്ടുകാരാണ്, എന്തെങ്കിലും മ്യൂസിക്കൽ ഇൻസ്ട്രുമെൻറ്റ്സ്, പെയിൻറ്റേഴ്സ് ആണ് സർജറി സമയത്ത് പെയിൻറ്റ് ചെയ്തുകൊണ്ടിരിക്കാം. കാലും കൈയുടെയും ചലനശേഷി പോകാവുന്ന ഭാഗത്താണെങ്കിൽ ആ ഭാഗത്ത് നമ്മൾ അവരുടെ കൈയും കാലും അനക്കി അതിൻ്റെ പവറും മൂവ്മെൻറ്റും അസസ് ചെയ്തുകൊണ്ടിരിക്കും. അപ്പം സർജറി സമയത്ത് രോഗി ഉണർച്ചയോടെ ഇരിക്കും. അപ്പം നമ്മൾ സർജറി ചെയ്യുമ്പം ഈ ഭാഗത്ത് എത്തുമ്പം ഈ ഫങ്ഷൻസിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്ന് നമ്മൾ നോക്കും. ഇപ്പോൾ സപ്പോസ് നമ്മൾ ആ ട്യൂമർ എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് പേഷ്യൻറ്റിൻ്റെ സംസാരം നിന്ന് പോവോ, അല്ലെങ്കിൽ ആ കൈയും കാലിൻ്റെയും ചലനത്തിനൊരു കുറവ് വന്നാൽ നമുക്ക് മനസ്സിലാവും ദാറ്റ് ഈ ഞരമ്പുകൾ ഭാഗം നമ്മൾ സർജറി കൃത്യമ ഭാഗമാണ്, കെയർഫുള്ളായിട്ട് എടുക്കുക, അല്ലെ ആ ഭാഗത്ത് എന്തെങ്കിലും നമ്മൾ ആവശ്യമുണ്ട്, റിസ്ക് ഒത്തിരി കൂടുതലാണ്, ചിലപ്പോൾ ഒരു കുറച്ച് ഭാഗം ട്യൂമറോ അല്ലെ എന്തെങ്കിലും ലീഷനോ ബാക്കി വിട്ടിട്ട് വരുവാണെങ്കിൽ അതും കുഴപ്പമില്ല. അപ്പം രോഗിക്ക് സർജറി ശേഷം ഉണ്ടാകാൻ പറ്റുന്ന ഡെഫിസിറ്റ്സോ അല്ലെ കുറവുകൾ അല്ലെ എന്തെങ്കിലും പ്രോബ്ലംസ് മിനിമൈസ് ചെയ്യാനോ കുറയ്ക്കാൻ വേണ്ടിയാണ് നമ്മുടെ ഉദ്ദേശം അവേക് ക്രേനിയോട്ടമി എന്ന് പറയുന്നത്. ഓക്കെ, ലൈക്ക് നമ്മളിപ്പോൾ ടെക്നോളജിക്കൽ അഡ്വാൻസ്മെൻ്റ് ആണ് ഏറ്റവും ഒരു ആഫ്റ്റർ സർജറി ലൈഫ് ഏറ്റവും കംഫർട്ടബിൾ ആക്കുന്ന കാര്യങ്ങൾ. എന്നിരുന്നാൽ തന്നെയും എല്ലാവരുടെയും മനസ്സിൽ ഒരുപോലെയുള്ള ഒരു കൺസേൺ ആയിരിക്കും, എന്തെങ്കിലും ഒരു കോംപ്ലിക്കേഷൻ ഈ ഒരു സർജറിയിൽ വരാൻ. സർജറി സാധാരണ ക്രേനിയോട്ടമികളിലുള്ള സർജറി റിസ്കുകൾ, ബ്ലീഡിങ്, നീര് കൂടുക, ഡെഫിസിറ്റ്സ്, എന്തെങ്കിലും ഈ സംസാരശേഷിയിലോ ഒക്കെ ഒരു ബുദ്ധിമുട്ടുണ്ടാവുക എന്നുള്ള ഒരു റിസ്ക് ഈ സർജറിക്കും ഉണ്ട്, ബട്ട് മറ്റേതിനെക്കാട്ടിയും കുറവാണ്. പിന്നെ ഫുൾ പേഷ്യൻറ്റിനെ മയക്കി ചെയ്യാത്തതുകൊണ്ട് രോഗിക്ക് ഇതിൻ്റെ ഇടയ്ക്ക് എന്തെങ്കിലും ഭയമോ ടെൻഷനോ ഉണ്ടായി അങ്ങോട്ടും ഇങ്ങോട്ടും തലയാട്ടുവോ, അല്ലെങ്കിൽ വെരി റെയർലി ഇത് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ഫിറ്റ്സോ അവസ്മാരം പോലെ ഒരു സീഷർ ഉണ്ടാവുമോ, അങ്ങനെയൊക്കെ ഉണ്ടാകുന്നുള്ള ഉള്ള സാധ്യതയുണ്ട്. അപ്പോൾ പേഷ്യൻ്റ് ഉണർച്ചയോടെ ഉള്ളപ്പം നമ്മൾ അതിന് പ്രത്യേകം പ്രിപ്പയർഡ് ആയിരിക്കും. പിന്നെ ഈ സർജറികൾ സാധാരണ സർജറിയും തമ്മിലുള്ള ഒരു വ്യത്യാസം എന്ന് പറഞ്ഞാൽ, നമ്മൾ കുറച്ച് ബ്രെയിനിൻ്റെ ഏരിയകൾ മാപ്പ് ചെയ്യാൻ വേണ്ടി ചിലപ്പം നമ്മൾ ചെറിയ സ്റ്റിമുലേഷനൊക്കെ കൊടുക്കും. അതും കൂടാതെ ഇത് പഴയ ആള് ഉണർച്ചയോടെ ഉള്ളതുകൊണ്ട് മറ്റേ സർജറി പോലെ നീണ്ടു പോകാറില്ല. സാധാരണ ഒരു ഒരു മണിക്കൂർ അല്ലെ ഒന്നേകാൽ മണിക്കൂറിനുള്ളിൽ സർജറി എല്ലാം ഫിനിഷ് ചെയ്യും, മറ്റേത് ഒരു രണ്ട് മൂന്ന് മണിക്കൂർ നമ്മൾ എടുക്കുന്ന സർജറികൾ. പിന്നെ ബാക്കി റിസ്കുകൾ, ബ്ലീഡിങ്ങും അതുമൊക്കെ മറ്റേ സർജറികൾ പോലെ തന്നെയാണ്. ചിലപ്പോൾ അവയൊക്കെ ചെയ്യുന്നു എളുപ്പം തീരുന്നതുകൊണ്ട് ആ റിസ്കുകൾ കുറച്ച് കുറവുണ്ടല്ലേ ഉള്ളൂ. അപ്പം എന്തുമാത്രമാണ് ഇപ്പം നമ്മളുടെ നാട്ടിൽ ഈ ഒരു ഫെസിലിറ്റി അവൈലബിൾ ആയിട്ടുള്ളത്? ഇവിടെ നമ്മളൊരു ഐ തിങ്ക് ഇപ്പോൾ ഒരു 30 കൂടുതൽ കേസുകൾ ചെയ്ത് കഴിഞ്ഞു. ബട്ട് കഴിഞ്ഞ 6-7 വർഷത്തിൽ ഞാൻ അത്ര കേസ് ചെയ്തു. ബട്ട് വേറെ ഐ തിങ്ക് കേരളയിൽ ഒരു 3-4 സെൻറ്റേഴ്സും കൂടെ ഉണ്ട്, 3-4 സെൻറ്റേഴ്സിലും കൂടെ ചെയ്യുന്നുണ്ട്. എല്ലാ സെൻറ്റേഴ്സിലും അവൈലബിൾ അല്ല ഇതിന്, പർട്ടിക്കുലർലി ഇതിന്
ചെയ്ത് പരിചയമുള്ളതും ട്രെയിൻഡ് ആയിട്ടുള്ളവരും പിന്നെ ഇതിനു വേണ്ടിയുള്ള മോണിറ്ററിങ്ങും അങ്ങനെയുള്ള ആവശ്യമായിട്ടുള്ള ടെക്നോളജിക്കൽ അഡ്വാൻസ്മെൻറ്റ്സ് ഉള്ളതും അതുപോലെ ട്രെയിൻഡ് ആയിട്ടുള്ള അനസ്തീസിയായും ഒ ടി സ്റ്റാഫും ഇതുപോലത്തെ കേസുകൾ ചെയ്ത് പരിചയമുള്ളതും ഇതിൻ്റെ കോംപ്ലിക്കേഷൻസ് ഡീൽ ചെയ്യാൻ ട്രെയിൻഡ് ആയിട്ടുള്ള ഒരു ടീം ഉള്ളിടത്ത് ഇത് സംഭവിക്കും. സോ ഇനിയുള്ളൊരു ക്വസ്റ്റ്യൻ ഇസ് ഔട്ട് ഓഫ് ക്യൂരിയോസിറ്റി. ഇപ്പോൾ ഡോക്ടർ പറഞ്ഞു ലൈക്ക് യു ഹാവ് ഡൺ അബൌട്ട് 30 hours മോർ ദാൻ ദാറ്റ്. അപ്പം എങ്ങനെയാണ് പൊതുവെ ഇങ്ങനെ ഒരു ഓപ്ഷൻ വരുമ്പോൾ പേഷ്യൻസ് റെസ്പോണ്ട് ചെയ്യുന്നത് എങ്ങനെയാണ്? ഇപ്പോൾ നമുക്ക് മനസ്സിലാലോചിച്ചിട്ട് പേടിയാണ്. ചില പേഷ്യൻസ് അത് നല്ലതായിട്ട് എടുക്കാറുണ്ട്, ചില പേഷ്യൻസ് ഓൾറെഡി ചെറിയ മറവി പ്രശ്നമൊക്കെ ഉള്ളവരാണെങ്കിൽ അവർക്ക് കോപ്പറേറ്റ് ചെയ്യാൻ പറ്റത്തില്ല, ചിലർക്ക് പേടിയാണ് ഈ കാര്യം പറയുമ്പോൾ. പിന്നെ നമ്മൾ അവരോട് പറഞ്ഞ് മനസ്സിലാക്കും, നിങ്ങൾ വേദന അറിയാത്ത വിധം നമ്മൾ ആ ഭാഗം മരവിപ്പിക്കും. അപ്പം നമ്മൾ ആ പേഷ്യൻ്റ് സാധാരണ അത്രയും ടെൻഷൻ ഉണ്ട്, അതിനെക്കുറിച്ച് ഒട്ടും അനസ്തീസിയ കൊടുക്കുന്നതല്ല, നമ്മൾ ചെറിയ സെഡേഷനോ അങ്ങനത്തെ വല്ലതും കൊടുത്ത് അത് വേദന ഉണ്ടാകുന്ന ഭാഗങ്ങൾ കവർ ചെയ്യും. സോ ദാറ്റ് ആ സമയത്ത് പേഷ്യൻ്റ് ചിലപ്പം വേദന ഉണ്ടാകുന്ന അവസ്ഥകളിൽ അവർക്ക് ഈ അറിയത്തില്ല. പിന്നെ അവർ ഫുൾ ഉണർച്ച വരുന്ന സമയത്തേക്ക് അവർക്ക് വേദനയോ ബുദ്ധിമുട്ടോ ഒന്നും ഉണ്ടാകത്തില്ല. അപ്പം മിക്കവാറും അവർ അവയൊക്കെയായിരിക്കും. ആൻഡ് ഇതുവരെ ഒരു സർജറി ഇങ്ങനെ നമ്മൾ പ്ലാൻ ചെയ്തത് സർജറി സമയത്ത് കോംപ്ലിക്കേഷൻ ഉണ്ടായി തിരിച്ച് അനസ്തീസിയ കൊടുക്കേണ്ട ഒരു ആവശ്യം എനിക്ക് വന്നിട്ടില്ല. ബട്ട് റെയർലി അങ്ങനെ സംഭവിക്കാം. ചില ആളുകൾ ആദ്യം കോപ്പറേറ്റ് ചെയ്യാൻ ഓക്കെ എന്നൊക്കെ പറയുന്ന ആളുകൾ തന്നെ ടെൻഷൻ അടിച്ച് പിന്നെ തലയൊക്കെ ആട്ടുക അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ വരുവാണ്, നമ്മൾ കൺവേർട്ട് ചെയ്ത് അനസ്തീസിയായി തന്നെ ചെയ്യേണ്ടി വരാറുണ്ട്. സോ ഒരു കൗൺസിലർ അല്ലെങ്കിൽ ഒരു കൗൺസിലിംഗ് റോളും കൂടി അതിന് മുമ്പ് ചെയ്യാം. ഡെഫിനറ്റ്ലി വളരെ അത്യാവശ്യമാണ്. നമ്മൾ കറക്റ്റ് പേഷ്യൻറ്റിനെ സെലക്ട് ചെയ്യുന്നതാണ് ഇതിൽ ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. സോ ഈ ഒരു സമയത്ത് നമുക്ക് ഏതൊരു ഇന്റർവ്യൂ അല്ലെങ്കിൽ ഏതൊരു ഡോക്ടേഴ്സിനെ മീറ്റ് ചെയ്താലും കോവിഡ് എന്നൊരു വിഷയത്തിനെ പറ്റിയിട്ട് സംസാരിക്കാണ്ട് പറ്റില്ല. എന്തുമാത്രമാണ് കോവിഡ് ഇപ്പോൾ നമ്മൾ ന്യൂറോ പേഷ്യൻസിന് അല്ലെങ്കിൽ അവർക്ക് ചാർട്ട് ചെയ്ത് വെച്ചിട്ടുള്ള സർജറി? കോവിഡ് സാഹചര്യത്തിൽ എല്ലാ സർജറികളും എല്ലാ സ്പെഷ്യാലിറ്റീസിലും നമ്മൾ ടെസ്റ്റുകൾ കണ്ടുപിടിച്ചിട്ടുണ്ട്. അത് സാധാരണക്കാട്ടിയും കോംപ്ലിക്കേഷൻസും മോബിലിറ്റിയും എല്ലാം ഇൻഫെക്ഷൻ വന്നാൽ കുറച്ച് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ കോവിഡ് സമയത്ത് പറ്റുന്നിടത്തോളം എലക്റ്റീവ് സർജറികൾ വലിയ റിസ്ക് ഇല്ലെങ്കിൽ അതിന് കറക്റ്റ് സാഹചര്യം ഉണ്ടേ മാത്രമേ ചെയ്യാറുള്ളൂ. എമർജൻസി സർജറികൾ നമ്മൾ എന്താണെങ്കിലും അത് ചെയ്തേ പറ്റൂ, ലൈഫ് സേവിങ് ആണ് ചെയ്യും. ഇപ്പം പയ്യെ കോവിഡിൻ്റെ ഇഷ്യൂസും അതിൻ്റെ സീരിയസ്നെസ്സും ഒക്കെ ഇടയ്ക്ക് കുറഞ്ഞു വരുന്ന ഒരു അവസ്ഥ വന്നപ്പം നമ്മൾ പഴയ പോലെ എല്ലാ സർജറികളും ചെയ്തു തുടങ്ങിയിട്ടുണ്ട്. ബട്ട് നമ്മൾ പേഷ്യൻറ്റിൻ്റെ ലീഷനും അവരുടെ സർജറിയുടെ റിസ്ക്കും അതുപോലെ തന്നെ അവർക്ക് എത്ര നാൾ വെയിറ്റ് ചെയ്യാം എന്നുള്ളത് ഇതെല്ലാം അസസ് ചെയ്തിട്ടാണ് ഈ ഒരു കാലഘട്ടത്തിൽ സർജറി ചെയ്യുന്നത്. കോവിഡ് ഉള്ളതുകൊണ്ട് നമ്മൾ സർജറിക്കൽ റിസ്ക്കുകൾ കുറച്ച് കൂടുതലാണെങ്കിലും ഒത്തിരി അങ്ങ് കൂടി സർജറി ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്ക് ഇല്ല അങ്ങനെ ഒരു പ്രശ്നം. സോ ഇപ്പോൾ നമുക്ക് ഏതൊരു ഹോസ്പിറ്റലിനെ ആണെങ്കിലും അതെ ഏതെങ്കിലും ഇൻഡിവിജ്വൽ ഡോക്ടറിനെ ആണെങ്കിലും സക്സസ് സ്റ്റോറീസ് പൊതുവെ മാഗസിൻസ് മീഡിയ ഒക്കെ കവർ ചെയ്യാറുണ്ട്. അതുപോലെ വനിത എന്ന മാഗസിനിൽ ഡോക്ടറിൻ്റെ ഒരു ഇത് കണ്ടിട്ടുണ്ടായിരുന്നു, ആ സ്റ്റോറിയെ പറ്റി ഒന്ന് പറയാം. ദാറ്റ് ഇസ് ഒരു ഇൻട്രസ്റ്റിംഗ് കേസ് ആയിരുന്നു. ഒരു ഓൾമോസ്റ്റ് 70-year-old ലേഡി, പുള്ളിക്കാർത്തി ഒരു പഴയ സ്റ്റാഫ് നേഴ്സും കൂടി ആയിരുന്നു. അപ്പോൾ പുള്ളിക്കാർത്തിക്ക് ഇതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിയപ്പം അത് മനസ്സിലായി. പുള്ളിക്കാർത്തി വളരെ നന്നായി കോപ്പറേറ്റ് ചെയ്തു. പുള്ളിക്കാർത്തി ആ സമയത്ത് ന്യൂസ് പേപ്പർ റീഡിങ്ങും കളർ ഐഡൻറ്റിഫിക്കേഷനും പല മെമ്മറി ടെസ്റ്റുകളും നല്ല സക്സസ്ഫുള്ളി ഡ്യൂറിങ് സർജറി ചെയ്തു. ആൻഡ് വളരെ സ്പീച്ച് ഏരിയയായ പറ്റിയിരിക്കുന്ന ട്യൂമറായിരുന്നു. ബട്ട് നമുക്ക് ആ ട്യൂമർ പൂർണ്ണമായിട്ടും നീക്കം ചെയ്യാൻ പറ്റി, ഒരു ബയോപ്സി ചെയ്യാൻ പറ്റി. അതൊന്നും കൂടാതെ ട്യൂമർ ഫുള്ളായിട്ട് മാറ്റുകയും ചെയ്തു. പേഷ്യൻറ്റിന് അതിൻ്റേതായ ഉള്ള ഒരു റിസ്ക്കോ കോംപ്ലിക്കേഷൻസോ ഒന്നും ഉണ്ടാവുകയില്ല. സംസാരം ശേഷിക്ക് ഒരു പ്രശ്നമില്ലാതെ അവർ 2 days നമ്മൾ ഡിസ്ചാർജ് ചെയ്യാൻ പറ്റി. ഈ ഒരു കേസിൽ നമ്മൾ ഒത്തിരി മാപ്പിംഗ് ചെയ്തില്ല, നേരെ സ്പീച്ച് ഏരിയയിൽ ഐഡൻറ്റിഫൈ ചെയ്യുകയും ഒരു കീ ഹോൾ സർജറി വഴിയായിരുന്നു. സോ അതുകൊണ്ട് സർജറി കഴിഞ്ഞ് എനിക്ക് വന്ന ഒരു 48 hours തന്നെ പുള്ളിക്കാരത്തേക്ക് വീട്ടിൽ പോകാൻ പറ്റി. സോ ഡോക്ടർ അല്ലെങ്കിൽ ഇപ്പം ഒരുപാട് കാര്യങ്ങൾ ഡോക്ടർ നമ്മളായിട്ട് ഷെയർ ചെയ്തു. ഇപ്പം ഒന്ന് സമ്മറൈസ് ചെയ്യണെങ്കിൽ അല്ലെങ്കിൽ ഇപ്പോൾ പബ്ലിക്കിനൊരു മെസ്സേജ് എന്ന നിലയ്ക്ക് കൊടുക്കുകയാണെങ്കിൽ എന്താണ് ഈ ഒരു ഇതിനെ പറ്റി പറയാനുള്ളത്? നമ്മുടെ കാലഘട്ടത്തിൽ നമുക്കെല്ലാവർക്കും ഒരു സുപരിചിതനായിട്ടുള്ള ഒരു എക്സാമ്പിളാണ് നമ്മുടെ മൊബൈൽ ഫോൺ ടെക്നോളജികൾ. നോക്കിയാൽ തന്നെ നമ്മളൊരു 6 years അല്ലെങ്കിൽ ഒരു 10 years മുമ്പേ ഇതൊക്കെ സാധ്യതയുണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ വിശ്വസിക്കത്ത് പോലും ഇല്ല. ഇങ്ങനെ അതുപോലെ തന്നെ എല്ലാ ഫീൽഡുകളിലും ടെക്നോളജി അഡ്വാൻസ് ചെയ്തുകൊണ്ടിരിക്കുക. സോ ഇങ്ങനെ ഒരു ഓപ്ഷൻ അവയെ ക്രൈനോട്ടമി ഒത്തിരി കേസുകൾക്ക് നമുക്ക് അല്ലെങ്കിൽ ഒരു നല്ല വിധത്തിൽ ബലക്കുറവോ തളർച്ചയോ റിസ്ക്കോ ഉള്ളത് നമുക്കതിൻ്റെ റിസ്ക് ഒത്തിരി കുറച്ച് ചെയ്യാൻ പറ്റുന്നുണ്ട്. അത് ഒരു ടെക്നോളജിക്കൽ അഡ്വാൻസ്മെൻ്റ് ആണ്. ഇങ്ങനെ ഒരു ഓപ്ഷൻസ് ഉണ്ട്. എല്ലാ രോഗികൾക്കും പറ്റത്തില്ല, ബട്ട് ഡെഫിനറ്റ്ലി ആ അത് പറ്റുന്നതും അത് ട്രെയിൻഡ് ആയിട്ടുള്ള സെൻറ്റേഴ്സിലും ആണെങ്കിൽ നമുക്ക് ഒത്തിരി രോഗികൾക്ക് അത് ഓഫർ ചെയ്യാൻ പറ്റും. കോപ്പറേറ്റീവ് ആളുകളിൽ അത് വളരെ അഡ്വാൻറ്റേജസ് തന്നെയാണ്. ഓക്കെ, താങ്ക് യു സോ മച്ച് ഡോക്ടർ. നമ്മൾ പബ്ലിക്കിൻ്റെ ഒരു മെഡിക്കൽ IQ ഒരു പടിയെങ്കിലും കൂട്ടാൻ ഇത് ഹെൽപ്ഫുൾ ആവട്ടെ നമുക്ക് വിശ്വസിക്കാം. താങ്ക് യു സോ മച്ച്. താങ്ക് യു.